ഏറാമല സർവീസ് സഹകരണ ബാങ്കിന്റെ 12ാമത് ശാഖ പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. ഓർക്കാട്ടരി ജി വി എച്ച് എസ് എസിന് സമീപമാണ് പുതിയ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചത്. 100% ശുദ്ധമായ വെളിച്ചെണ്ണ, ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെയും ലഭിക്കുകയില്ല. ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം. ജനകീയ ശക്തിയായ സഹകരണ പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ അതേ രീതിയിൽ പ്രതിരോധിക്കാൻ കഴിവുള്ള സർക്കാരാണ് കേരളത്തിലുള്ളതെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് ഏറാമല സർവീസ് സഹകരണ ബാങ്കിൻ്റെ 12ാമത് ശാഖ ആദ്യൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാമൂഹ്യ പെൻഷൻ വിതരണത്തിലൂടെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധത നാം അനുഭവിച്ചറിഞ്ഞതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനങ്ങളെ ഏതൊക്കെ നിലയിൽ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നു അതിനെ അതേ നിലയിൽ ചെറുക്കാനും സഹകരണ പ്രസ്ഥാനങ്ങൾ ഈ നാടിൻ്റെ അത്താണിയാണെന്നുള്ള ബോധ്യത്തിൻ്റെ ഭാഗമായി കണ്ണിലെ കൃഷ്ണമണി പോലെ സഹകരണ പ്രസ്ഥാനത്തെ സംരക്ഷിക്കാനും തയ്യാറുള്ള ഒരു സർക്കാരാണ് ഇന്ന് കേരളത്തിൽ ഭരണം നടത്തുന്നത് എന്നുള്ളത് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ നിലയിലും സഹകരണ പ്രസ്ഥാനങ്ങളെ സംരക്ഷിക്കാനും സഹകാരികളെയും സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ജീവിക്കുന്ന ജീവനക്കാരെയും ഒക്കെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുവാനുമുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടാണ് കേരളത്തിൽ ഗവൺമെൻറ് ഈ മേഖലയിൽ അതിൻ്റെ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഏറാമല സർവീസ് സഹകരണ ബാങ്ക് ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡി പി ആർ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന് ഇവിടെ സൂചിപ്പിച്ചു. അതിൻ്റെ എല്ലാ നിലയിലുമുള്ള പ്രവർത്തനങ്ങൾക്ക് പരിപൂർണ പിന്തുണ നൽകാൻ ടൂറിസം വകുപ്പ് ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വടകര നിയോജക മണ്ഡലത്തിലെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഇവിടുത്തെ എം എൽ എയും ഇവിടുത്തെ വിവിധ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമാരും ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതൃത്വവും ഒക്കെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയ ഒട്ടേറെ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് പരിപൂർണ പിന്തുണ നൽകി മണ്ഡലത്തോടൊപ്പം ഉണ്ടാകും എന്നുള്ളതും പ്രത്യേകം ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന് 2 വർഷം തികയാൻ വേണ്ടി പോവുകയാണ്. 2 വർഷം പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗം കേരളത്തിലെ ജനങ്ങളുടെ ഒട്ടനവധി പ്രശ്നങ്ങൾ, ജനങ്ങൾ നേരത്തെ ശ്രദ്ധയിൽപ്പെടുത്തിയ വിഷയങ്ങൾ, പല താഴെത്തട്ടിലുള്ള ഓഫീസുകളിൽ നൽകിയ പല നിവേദനങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ, ജനങ്ങളെ കേൾക്കാൻ ഏപ്രിൽ മെയ് മാസങ്ങളിൽ കേരളത്തിൻ്റെ താലൂക്ക് കേന്ദ്രങ്ങളിൽ കേരളത്തിലെ മന്ത്രിമാർ നേരിട്ട് പങ്കെടുത്തുകൊണ്ടുള്ള അദാലത്തുകൾ സംഘടിപ്പിക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ജനങ്ങളുടെ പ്രയാസങ്ങളെ മനസ്സിലാക്കി, ജനങ്ങളുടെ പ്രശ്നങ്ങളെ തിരിച്ചറിഞ്ഞ് ഇടപെട്ടു പോകാൻ സാധിക്കുന്ന ഏതൊരു മുന്നേറ്റത്തെയും ഏതൊരു സ്ഥാപനത്തെയും പരിപൂർണ പിന്തുണ നൽകി പിന്തുണച്ചു പോവുക എന്നുള്ള കാഴ്ചപ്പാടാണ് സർക്കാരിനുള്ളത്. ചടങ്ങിൽ ഏറാമല ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നാളികേരം കുടുംബശ്രീ മുഖാന്തരം സംഭരിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു നാളികേര കോംപ്ലക്സ്, കോക്കൻ കോംപ്ലക്സ് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ വെളിച്ചെണ്ണയും മിൽക്ക്, കോക്കനട്ട് മിൽക്കും വെർജിൻ കോക്കനട്ട് ഓയിലും വെന്ത വെളിച്ചെണ്ണയും ഹെയർ ഓയിലും അടക്കമുള്ള ഉൽപ്പന്നങ്ങൾ ഈ നാട്ടിലെ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ്, നല്ല ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ്. അതിനെല്ലാം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും എല്ലാവിധ പിന്തുണയും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും വേഗത കൂട്ടാൻ അഭ്യർത്ഥിക്കുകയാണ്. ആദ്യ നിക്ഷേപം കെ കെ രമ എം എൽ എ സ്വീകരിച്ചു. സ്റ്റുഡൻറ്റ് സേവിങ്സ് അക്കൗണ്ടിൻ്റെ വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി കെ സന്തോഷും, വായ്പാ വിതരണം വടകര അസിസ്റ്റന്റ് രജിസ്ട്രാർ ജനറൽ പി ഷിജുവും നടത്തി. ജി ഡി എസ് നിക്ഷേപം വാർഡ് മെമ്പർ സീമ തൊണ്ടായിയും, വിദ്യാഭ്യാസ നിധി യൂണിറ്റ് ഇൻസ്പെക്ടർ സുരേഷ് ബാബു മണിയലത്തും സ്വീകരിച്ചു. ബാങ്ക് വൈസ് ചെയർമാൻ പി കെ കുഞ്ഞിക്കണ്ണൻ സ്വാഗതവും, ബാങ്ക് ജനറൽ മാനേജർ ടി കെ വിനോദൻ റിപ്പോർട്ടും അവതരിപ്പിച്ചു. എം കെ ഭാസ്കരൻ, ടി കെ രാജൻ, കെ കെ കൃഷ്ണൻ, കെ കെ കുഞ്ഞമ്മദ്, കെ കെ ശശീന്ദ്രൻ, രാജഗോപാലൻ രേരോത്ത്, കെ പി അഭിജിത്ത്, ടി എൻ കെ ശശീന്ദ്രൻ, എടക്കുടി രാധാകൃഷ്ണൻ, മുക്കത്ത് അംസഹാജി, കൂർക്കയിൽ ശശി, എം കെ കുഞ്ഞിരാമൻ, ടി എൻ കെ പ്രഭാകരൻ, പട്ടറത്ത് രവീന്ദ്രൻ, ഒ കെ ലത, ഒ മഹേഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ബ്രാഞ്ച് മാനേജർ ഇൻചാർജ് ടി എൻ പ്രകാശൻ നന്ദി പറഞ്ഞു. ന്യൂസ് ബ്യൂറോ മീഡിയ വടകര. അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ. അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്. പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ. കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെയും ലഭിക്കുകയില്ല. മയൂരം വെളിച്ചെണ്ണ,
ഒരേറെ മല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.